कवि रवींद्रनाथ टागोरी ज्येष्ठ सुधींद्रनाथ टागोरी मगन सौम्यनाथ टागोरी सौम्यनाथ टागोर इवे क्यों मनसुद ब्रिटीश सरकार निरोधितुमाय पेसेंट्स रिवोल्ट इन मलबार मलबार कलापत्तिन्टे राष्ट्रीय उन्नडक्कम अन्ने वेळिच्चत्तु कोंडुवन्नु 1939 मार्क्सियन परिप्रेक्ष्यत्तिल 1921 कलापत्ते कृत्यमायि विशकलनम् चेय्तु ഇതുമായി ബന്ധപ്പെട്ട് ആ ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായി പ്രമേയം അംഗീകരിക്കുകയും അതിനെ അടിസ്ഥാനപ്പെടുത്തി മലബാർ കലാപത്തിന്റെ 25ാം വാർഷികത്തിൽ 1946 ആഗസ്റ്റ് 20 ആഹ്വാനവും താക്കീതും പ്രസിദ്ധീകരിക്കപ്പെട്ടതും എല്ലാം നാടിന് അറിയാവുന്ന കാര്യമാണ്. കാർഷിക സമരങ്ങൾ ഉയർന്നു വരണം എന്നതായിരുന്നു ആഹ്വാനം. അവസാനം അവ വർഗീയമായി വഴിതിരിഞ്ഞു പോകരുത് എന്നതായിരുന്നു താക്കീത്. അന്ന് അത് പ്രസിദ്ധീകരിച്ചപ്പോൾ EMSനെ അറസ്റ്റ് ചെയ്തു, ദേശാഭിമാനിയെ നിരോധിച്ചു. അന്ന് കോൺഗ്രസിന്റെയും ലീഗിന്റെയും നിലപാടെന്തായിരുന്നു? കോൺഗ്രസ് സമരത്തെ തള്ളിപ്പറഞ്ഞു. ലീഗാകട്ടെ ഇങ്ങനെ പോയി അടികൊള്ളേണ്ട കാര്യമില്ല എന്ന നിലപാട് കൈക്കൊണ്ടു. വേഗൻ ട്രാജഡി ഇന്ന് എല്ലാവർക്കും അറിയാം. അന്ന് അറസ്റ്റിലായവരെ അന്തമാനിലേക്ക് നാടുകടത്തുകയും മദ്രാസ് സ്റ്റേറ്റിലെ പല ജയിലുകളിൽ അടക്കുകയും ചെയ്തതും അറിയാം. എന്നാൽ മലബാർ കലാപമെന്ന പേരിൽ കണ്ണൂർ ജയിലിൽ അടച്ചവരിൽ 10 പേരെ ജയിലിലിട്ട് വെടിവെച്ചു വന്നതിന്റെ വിശദാംശങ്ങൾ വേണ്ടത്ര പുറത്തു വന്നിട്ടില്ല എന്നാണ് വസ്തുത. ഈ കൃതിയിൽ ജയരാജൻ അതിന്റെ വിശദാംശങ്ങൾ തേടി ചെല്ലുന്നുണ്ട്. കോൺഗ്രസിന്റെ രൂപപരിണാമം ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉയർന്ന ജാതിക്കാരുടെയും സമ്പന്നരുടെയും പാർട്ടിയായിരുന്നു കോൺഗ്രസ്. അത് സ്വാഭാവികമായും കൃത്യമായ വലതുപക്ഷ നിലപാടുകളെടുത്തു. ചെറുകിട കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് സ്വാഭാവികമായും ഇടതുപക്ഷ നിലപാടെടുത്തു. ഈ ഇടതുപക്ഷ വലതുപക്ഷ വേർതിരിവ് കനത്തു വന്നത് എങ്ങനെ? അത് ഈ കൃതിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. വലതുപക്ഷം മുസ്ലിം വിരുദ്ധ നിലപാടുകളിലേക്കും മുസ്ലിം വിരുദ്ധ നിലപാട് പിന്നീട് ലീഗ് വിരോധത്തിലേക്കും മാറിയതിന്റെ ചരിത്രം ഇതിൽ വിവരിക്കുന്നുണ്ട്. വലതുപക്ഷത്തിന്റെ ലീഗിനോടുള്ള എതിർപ്പ് പതുക്കെ മുസ്ലിം വിരുദ്ധ എതിർപ്പായതിന്റെ ചരിത്രവും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. 1948 കുറുമ്പനാട് താലൂക്ക് പര്യടനത്തിനിടയിൽ KPCC പ്രസിഡന്റായിരുന്ന കേളപ്പൻ നാദാപുരത്ത് നടത്തിയ പ്രസംഗം മാതൃഭൂമി അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങൾ രാജ്യത്തിന്റെ വിശ്വാസത്തിന് അർഹരാവണം. ഇതായിരുന്നു പ്രസംഗം. എന്താണ് ഇതിലെ ധ്വനി എന്നത് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ഇന്നത്തെ കോൺഗ്രസ് നേതാക്കളോട് ലീഗ് നേതാക്കൾ ചോദിച്ചു മനസ്സിലാക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.